ഡിയർ ഫ്രണ്ട്സ്, സദൃശ്യവാക്യങ്ങളിലൂടെയുള്ള തുടർച്ചയായ ചിന്തകളുടെ അഞ്ചാം ദിവസമായ ഇന്ന് അഞ്ചാം അധ്യായത്തിലെ ചില ചിന്തകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ഈ ചിന്തയ്ക്ക് വൈഫൈയും സിൻഫ്രീയും എന്നൊരു ഹെഡിങ് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത്യന്തം ഗൗരവമേറിയ ഒരു വിഷയമാണ് സദൃശ്യവാക്യങ്ങൾ അഞ്ചാം അധ്യായത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. പ്രസംഗകരുടെ ഭാഷയിൽ പറഞ്ഞാൽ വിസ്താരഭയം നിമിത്തം വളരെ ശ്രദ്ധിച്ച് പരിജ്ഞാനത്തോടെ പ്രതിപാദിക്കേണ്ട ഒരു വിഷയമാണിത്. വ്യഭിചാരത്തിന് എതിരെയുള്ള താക്കീതാണ് ഇവിടുത്തെ വിഷയം. 2017 March 20 ഇന്ത്യ ടുഡേ മാഗസിനിലെ പ്രതിപാദ്യ വിഷയം 2003 മുതൽ 2017 വരെയുള്ള സെക്സ് സർവേകളാണ്. 2003 ആദ്യമായി ഇപ്രകാരമുള്ള ഒരു സർവേ റിസൾട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ അവർ നേരിട്ട പ്രശ്നങ്ങൾ ഇങ്ങനെയാണ് എഡിറ്റോറിയൽ പേജിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഇറ്റ് ടുക്ക് ദ നേഷൻ ബൈ സ്റ്റോം വിത്ത് ദ ടീം ബീയിങ് ബൊംബാർഡഡ് ബൈ ലെറ്റേഴ്സ്, ത്രെഡ്സ് ആൻഡ് കോൾസ്. രാജ്യത്ത് അന്നത് ഒരു കൊടുങ്കാറ്റ് പോലെയായിരുന്നു. ഭീഷണികളും കത്തുകളും ഫോൺ കോളുകളുമായിരുന്നു പരിണിതഫലം. ആ കാലത്ത് സെക്സ് എന്ന വാക്ക് പരസ്യമായി ഉപയോഗിക്കുന്നത് ചിന്തിക്കാൻ കൂടി പറ്റില്ലായിരുന്നു. പക്ഷേ ഇന്ന് പ്രായഭേദമില്ലാതെ, ലിംഗവ്യത്യാസമില്ലാതെ, സർവസാധാരണമായി ലജ്ജ കൂടാതെ ഈ പദം ഉപയോഗിക്കാറുണ്ട്. ഡേറ്റിംഗ് സൈറ്റുകളും കാഷ്വൽ സെക്സും സേഫ് സെക്സും വൺ നൈറ്റ് സ്റ്റാൻഡുകളും പ്രൊമോട്ട് ചെയ്യുന്ന കമ്പോളത്തിലാണ് നാം ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡിവോഴ്സ് മെട്രിമോണി എന്ന് പറയുന്ന ഒരു പരസ്യം തന്നെ കാണുവാനിടയായി. ഭക്തനായ ഒരു മനുഷ്യന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ഒരു രക്തസാക്ഷിയായി മരിക്കുന്നതിനേക്കാൾ വളരെ കഠിനമായ പ്രയത്നം നിറഞ്ഞതാണ് ജീവനുള്ള സാക്ഷിയായി ജീവിക്കുക എന്നത്. ഒരു വിദഗ്ധനായ സർജൻ ചെയ്യുന്നതുപോലെ പാപത്തെ മുറിച്ചു കളയുവാൻ സഹായിക്കുന്ന മൂർച്ചയേറിയ ഒരു ആയുധമാണ് വേദപുസ്തകം. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ലൈംഗിക ദുർമാർഗം മുഖാന്തരമുള്ള നാശത്തെക്കുറിച്ച് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. പരസ്ത്രീയുടെ അഥവാ പരപുരുഷന്റെ തന്ത്രങ്ങളും അതിനെ അതിജീവിക്കേണ്ട മാർഗങ്ങളുമാണ് ഇവിടുത്തെ വിഷയം. ഈ അധ്യായത്തിലെ 8-15 വാക്യങ്ങൾ ശ്രദ്ധിക്കുക. നിന്റെ വഴിയെ അവളോട് അകറ്റുക, അവളുടെ വീടിന്റെ മതിലിനോട് അടുക്കരുത്. നിന്റെ സ്വന്ത ജലാശയത്തിലെ തണ്ണീരും സ്വന്ത കിണറ്റിൽ നിന്നൊഴുകുന്ന വെള്ളവും കുടിക്കുക. ഡിഗ്നിഫൈഡ് ഗുഡ് ബൈസ് എന്ന കാറ്റഗറിയിൽ വിവാഹമോചനത്തെ മാഹാത്മ്യത്തോടെ പറയുന്ന ഹോളിവുഡ് ബോളിവുഡ് സംഭവങ്ങളുടെ ലോകത്താണ് നാം ജീവിക്കുന്നത്. വിവാഹ പൂർവ ലൈംഗിക ബന്ധത്തെയും വിവാഹ ഇതര ലൈംഗിക ബന്ധത്തെയും സംശയരഹിതമായി ഒരു വളച്ചുകെട്ടലില്ലാതെയും ബൈബിൾ വിലക്കുന്നു. പരസ്ത്രീയുടെ പരപുരുഷന്റെ ചില സ്വഭാവങ്ങൾ ഈ അധ്യായത്തിലെ ചില വാക്യങ്ങളെ ആസ്പദമാക്കി ശ്രദ്ധിക്കുക. അദരത്തിൽ നിന്ന് തേൻ ഇറ്റിറ്റു വീഴുന്നു, അണ്ണാക്ക് എണ്ണയേക്കാൾ മൃദുലം, കാലുകൾ മരണത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. തേൻ ഇറ്റിറ്റു വീഴുന്ന വാക്കുകൾ പിന്നീട് കാഞ്ഞിരം പോലെ കയിക്കുന്നു. ഇപ്രകാരമുള്ള വാർത്തകൾ ദിനംതോറും പ്രത്യക്ഷപ്പെടുന്നു. ഇരുവായ്ത്തല വാൾ പോലെയുള്ള മൂർച്ചയുള്ള വാക്കുകൾ, ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ തലക്കെട്ടുകളാകുന്നു. ജീവന്റെ മാർഗത്തിൽ ചെല്ലാതവണ്ണം പാതകൾ അസ്ഥിരമായ ലൈവ് വാർത്തകൾ ഏറി വരുന്നു. 8 വാക്യം പറയുന്നത് ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ്: നിന്റെ വഴിയെ അവളോട് അകറ്റുക, അവളുടെ വീട്ടിൻ്റെ വാതിലിനോട് അടുക്കരുത്. നിങ്ങളെ കീഴടക്കുന്നത് വ്യക്തിയാണെങ്കിലും മീഡിയയാണെങ്കിലും, സ്റ്റോപ്പ്, സേ ഗുഡ് ബൈ ആൻഡ് റൺ അവേ, നിർത്തുക, വിട ചൊല്ലുക, ഓടി രക്ഷപ്പെടുക. പലതരത്തിലുള്ള പരിണിത ഫലങ്ങളാണ് പരാജയപ്പെട്ടവർക്ക് സംഭവിക്കുന്നത്. 1 പേഴ്സണൽ ലോസ്, വ്യക്തിപരമായ നഷ്ടങ്ങൾ, പണം, കുടുംബം, മക്കൾ, മാന്യത തുടങ്ങിയവ. 2 മോറൽ ലോസ്, സാൻമാർഗികമായ നഷ്ടങ്ങൾ, ബഹുമാനം, പദവി, അങ്ങനെയുള്ള കാര്യങ്ങൾ. 3 സ്പിരിച്വൽ ലോസ്, ആത്മീകപരമായ നഷ്ടങ്ങൾ, കുറ്റബോധം, ദൈവത്തോടുള്ള സഹവാസം തുടങ്ങിയവ നഷ്ടപ്പെടുന്നു. ഒരു പുരുഷന്റെ വാത്സല്യത്തോടെയുള്ള സ്നേഹം സ്വന്തം ഭാര്യയോട് മാത്രമായിരിക്കണം. വിവാഹ ജീവിതത്തിലെ ലൈംഗിക ആനന്ദം ദൈവം നിയമപ്രകാരം തന്നതാണെന്ന് ഓർക്കുക. ഭാര്യ ഭർത്താക്കന്മാരായത് ദൈവത്തിന്റെ പ്രത്യേക ദാനമാണെന്ന് കരുതി സന്തോഷത്തോടും ഉല്ലാസത്തോടും വിശുദ്ധിയോടും ജീവിക്കുക. ആർ സ്റ്റാൻലിയുടെ ചില വാക്കുകൾ ഉദ്ധരിക്കട്ടെ: ഫോർ എവറി സിൻ വി കമ്മിറ്റ്,
Satan is ready to provide us with an excuse. But excuse is the most unprofitable item ever manufactured, especially in Christian life. നാം ചെയ്യുന്ന തെറ്റുകൾക്കെല്ലാം സാത്താന്റെ പക്കൽ ന്യായീകരണമുണ്ട്. തിരിച്ചറിയുക, ഇങ്ങനെയുള്ള സാത്താന്റെ മാപ്പുതന്ത്രങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ സൃഷ്ടിക്കും. സങ്കീർത്തനങ്ങൾ 24:3 പറയുന്നു, യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും, അവന്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും. ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് വിശുദ്ധ പർവ്വതത്തിലേക്ക് ചവിട്ടിക്കയറുക എന്നുള്ളതാണ്. മനുഷ്യൻ വികാരജീവിയാണ്. ഇപ്രകാരമുള്ള വികാരങ്ങൾ പുറപ്പെടുന്നത് തന്നെ ഒരാൾ നോർമലായതുകൊണ്ടാണ്. വിവേകം നഷ്ടപ്പെട്ട ധാർമ്മികതയില്ലാത്ത ജീവിത ശൈലിക്ക് അടിമപ്പെടരുത്. ആകാശത്തുകൂടെ ഒരു പക്ഷി പറക്കരുതെന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. പക്ഷേ ആ പക്ഷി തലയിൽ കൂടുവെക്കാതെ നോക്കാൻ നമുക്ക് കഴിയും. സൈബർ ഡിസിപ്ലിൻ കുഞ്ഞു പ്രായം മുതൽ നാം ശീലിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ പാപം കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പലതിനെയും ചിലർ പോറ്റിപ്പുലർത്താറുണ്ട്. അത് അപകടകരമാണെന്ന് മനസ്സിലാക്കാനായി സാധാരണ യൂത്ത് ക്യാമ്പിലൊക്കെ കേട്ടിട്ടുള്ള ഒരു കഥ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഒരു വീട്ടിലേക്ക് വിഭവസമൃദ്ധമായ ഒരു ഡിന്നറിന് ക്ഷണിച്ചുവെന്നിരിക്കട്ടെ. അവസാനമായി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവറുള്ള ഒരു കേക്ക് തിന്നാൻ തരുന്നു. കഴിക്കുന്നതിന് മുമ്പ് അതിഥിയായ നമ്മളോട് ആതിഥേയൻ പറയുകയാണ്, ഇത് വളരെ വിലപിടിപ്പുള്ള റെയറായ ഒരു കേക്കാണ്, എല്ലാവരും കഴിക്കാനായി കൊതിക്കുന്ന കേക്കുമാണ്, ഞാൻ പ്രത്യേകം താങ്കൾക്ക് വേണ്ടി ഓർഡർ കൊടുത്ത് ഉണ്ടാക്കിയതാണ്. പക്ഷേ അതിൻ്റെ മുകളിൽ കുറച്ച് ഡോഗ് ഷിറ്റ് ഇട്ടിട്ടുണ്ട്. അധികമൊന്നുമില്ല, ചെറുതായിട്ട് കുറച്ച് പൗഡർ, ചെറുതായിട്ട് സ്പ്രിങ്കിൾ ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ രുചിക്കൊരു കുറവ് വന്നിട്ടില്ല. ഇങ്ങനെ ഒരു കേക്ക് തന്നാൽ വില് യു ഈറ്റ് ഇറ്റ്? നോ, ഇല്ലേ ഇല്ല. കാരണം എത്ര മനോഹരമാണെങ്കിലും അതിൽ മലിനമുണ്ട്, അറപ്പാണ്. പാപത്തിൻ്റെ യഥാർത്ഥ ചിത്രവും ഇങ്ങനെ തന്നെയാണ്. പലപ്പോഴും ലോകം പ്രൊമോട്ട് ചെയ്യുന്ന പല സിനിമകളുടെയും കഥകളുടെയും പിന്നാമ്പുറത്തിൽ ഇപ്രകാരമുള്ള ഡോഗ് ഷിറ്റ് ഉണ്ടെന്നുള്ള വസ്തുത മറക്കരുത്. എത്ര മനോഹരമായിട്ടാണ് അലങ്കരിച്ചു വെച്ചിട്ടുള്ളതെങ്കിലും മലിനത കഴിക്കില്ല എന്ന തീരുമാനം കൈക്കൊള്ളുക. ദൈവ കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. അഡ്രിയാൻ റോജേഴ്സ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, ഹോളിനെസ് ഈസ് നോട്ട് ദ വേ ടു ക്രൈസ്റ്റ്, ക്രൈസ്റ്റ് ഈസ് ദ വേ ടു ഹോളിനെസ്. വിശുദ്ധി എന്ന് പറയുന്നത് ക്രിസ്തുവിലേക്കുള്ള മാർഗമല്ല, ക്രിസ്തുവാണ് വിശുദ്ധിയിലേക്കുള്ള മാർഗം. ക്രിസ്തുവിൽ വസിക്കുന്നവന് അത് സാധിക്കും. യോശുവയുടെ പുസ്തകത്തിൽ യെരിഹോ ഒറ്റുനോക്കാൻ വന്ന ചാരന്മാർ ഒരു രാത്രി അതിഥികളായി കഴിഞ്ഞത് കുപ്രസിദ്ധിയായ ഒരു വേശ്യയുടെ വീട്ടിലാണ്. എന്നാൽ അവർ അവരുടെ വിശുദ്ധി സൂക്ഷിച്ചു. ദേ ഹാവ് മെയിൻറ്റെയിൻ ദർ പ്യൂരിറ്റി. തിരിച്ചറിയുക, പാപമില്ലാത്ത ഒരു സ്ഥലം ലോകത്തിലില്ല. നോ സ്പോട്ട് ഓൺ എർത്ത് ഇസ് സിൻ ഫ്രീ. ഇതിൻ്റെ നടുവിൽ ദൈവകൃപയോടെ, വിശുദ്ധിയോടെ, വിശ്വസ്തയോടെ ജീവിക്കുക എന്നുള്ളത് ഒരു ക്രിസ്തു ശിഷ്യന്റെ ദൗത്യമാണ്. ഗോഡ് ബ്ലസ് യു. ഞങ്ങളുടെ ഫോൺ നമ്പർ 0988022159 57. നമ്പർ ഒരിക്കൽ കൂടി 0988022159 57. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ് info@fibaonline.org. ഇമെയിൽ അഡ്രസ് ഒരിക്കൽ കൂടി info@fibaonline.org.